ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ കണ്ടത്? ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. വിറകിൽ അഗ്നി നിറഞ്ഞിരിക്കുന്ന പോലെ ഭഗവാൻ പരമാത്മാവായി സർവ്വവസ്തുക്കളും എങ്ങനെയാണോ തടിയിൽ അഗ്നി സർവത്ര വ്യാപിക്കുന്നത്, അതുപോലെ ഭഗവാൻ എല്ലാത്തിലും ശ്രവണത്തിലൂടെ ഉചിതമായ ആത്മീയ സന്ദേശങ്ങൾ പകർന്നു നൽകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തി നമ്മളെ രണ്ടാമത്തെ അധ്യായത്തിന്റെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസൗ ഗുണമയർഭാവേർഭൂത സൂക്ഷ്മേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. അസൗ ഗുണമയർഭാവേർഭൂത സൂക്ഷ്മേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അസൗ ഗുണമയേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൗ ആ പരമാത്മാവ് ഗുണമയി ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഭാവേ സ്വാഭാവികമായി ഭൂത സൃഷ്ടിച്ചു സൂക്ഷ്മം ഇന്ദ്രിയങ്ങൾ ആത്മഭിഹി ജീവസത്തകളാൽ സ്വനിർമ്മിതേഷു അദ്ദേഹത്തിന്റെ സ്വസൃഷ്ടിയിൽ നിർവിഷ്ട പ്രവേശിക്കുന്നു ഭൂങ്ക്തേ ആനന്ദഹേതു ഭൂതേഷു ജീവസത്തകളാൽ തത് ഗുണാൻ പ്രകൃതിയുടെ ആ ഗുണങ്ങൾ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലായ ജീവാത്മാക്കളുടെ ശരീരത്തിൽ പരമാത്മാവ് സന്നിവേശിക്കുകയും
അപ്രകാരം ഹൃദയസ്ഥനായി ഈ ഗുണങ്ങളിൽ പരിണാമങ്ങളിൽ ഭൗതിക പ്രകൃതിയുടെ ഗുണ പരിണാമങ്ങളിൽ ആനന്ദിക്കാനുള്ള സംഭവ ഹേതുവാകുന്നു. ഭൗതിക പ്രകൃതിയിൽ പരമാത്മാവ് പ്രവേശിക്കുകയും സൂക്ഷ്മ മനസ്സിനാൽ ആ പ്രവർത്തന ഫലങ്ങളിൽ അവരെ ആനന്ദിപ്പിക്കാൻ ഹേതുവാകുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലായിട്ടുള്ള ജീവാത്മാക്കളുടെ ശരീരത്തില് ആര് പ്രവേശിക്കുകയാണ്? പരമാത്മാവ് പ്രവേശിക്കുകയും അപ്രകാരം ഹൃദയസ്ഥനായിട്ട് ഈ ഗുണങ്ങളിൽ പിന്നെ അതുപോലെ തന്നെ പരിണാമങ്ങളിൽ അളവുകളിൽ ഭൗതിക പ്രകൃതിയുടെ ഗുണപരിണാമങ്ങളിൽ ആനന്ദിക്കാനുള്ള സംഭവ ഹേതുവാകുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലുള്ള ജീവാത്മാക്കളുടെ ഉള്ളിലേക്ക് ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ഗുണങ്ങളിലും അളവിലും ഭൗതിക പ്രകൃതിയുടെ ഗുണപരിണാമങ്ങളിൽ ആനന്ദിക്കാനുള്ളൊരു സംഭവ ഹേതുവായിട്ട് വർത്തിക്കുകയും ചെയ്യാണ് ആര്? പരമാത്മാവ്. ഭൗതിക പ്രകൃതിയിൽ പരമാത്മാവ് പ്രവേശിക്കുകയും സൂക്ഷ്മ മനസ്സിനാൽ ആ പ്രവർത്തന ഫലങ്ങളിൽ അവരെ ആനന്ദിപ്പിക്കാൻ ഹേതുവാകുകയും ചെയ്യുന്നു. മാത്രമല്ല ഭൗതിക പ്രകൃതിയിൽ പരമാത്മാവ് പ്രവേശിച്ചുകൊണ്ട് സൂക്ഷ്മ മനസ്സിനാൽ ആ പ്രവർത്തന ഫലങ്ങളിൽ അവരെ ആനന്ദിപ്പിക്കാനായിട്ട് ഭഗവാൻ ഹേതുവാകാണ് ചെയ്യുന്നത്. ഉത്തുംഗ മേധാശാലിയായ ബ്രഹ്മദേവൻ മുതൽ അങ്ങ് താഴെ നിസാര ഉറുമ്പ് വരെ 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്, നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല സൂക്ഷ്മ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവയൊക്കെ ഭൗതിക ലോകത്തെ ആസ്വദിക്കുന്നു. അപ്പൊ 84 ലക്ഷം ജീവഗണങ്ങള്, അതൊക്കെ ബ്രഹ്മാവ് മുതല് ഉറുമ്പ് വരെ ഉണ്ട്. ആ എല്ലാത്തിന്റെയും മനസ്സിന്റെയും ശരീരത്തിന്റെയും ആഗ്രഹം അനുസരിച്ച് ഓരോ ജീവാത്മാവിന്റെയും ആഗ്രഹത്തിനനുസരിച്ച് ഈ ഭൗതിക ലോകത്തെ അവരെല്ലാം ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. സൂക്ഷ്മ മനസ്സിന്റെ ഉപാധികൾക്ക് അധിഷ്ഠിതമാണ് സ്ഥൂല ശരീരം. അപ്പൊ നമ്മളെ സൂക്ഷ്മ മനസ്സില് നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ സ്ഥൂലമായിട്ടുള്ള ശരീരം നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല ജീവാത്മാക്കളുടെ അഭിലാഷങ്ങൾക്കനുസരിച്ചാണ് ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതോ ജീവാത്മാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് ഇന്ദ്രിയങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. അവൻ ആഗ്രഹിക്കുന്നതൊക്കെ സ്വായത്തമാക്കാൻ ജീവാത്മാവ് സർവപ്രകാരത്തിലും നിസ്സഹായനാകയാൽ ഭഗവാൻ പരമാത്മാവായി ഭൗതികാനന്ദം നേടാൻ ജീവാത്മാക്കളെ സഹായിക്കുന്നു. അപ്പോ അവൻ ആഗ്രഹിക്കുന്നതൊക്കെ സ്വായത്തമാക്കാനായിട്ട് ജീവാത്മാവ് എന്താ ചെയ്യുന്ന? ജീവാത്മാവ് സർവപ്രകാരത്തിലും നിസ്സഹായനാകിയാൽ, ഇപ്പൊ ജീവാത്മാവിന് കുറെ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ടുള്ള എന്താണ് പറയാ സാമർത്ഥ്യം അതിനെന്തിനില്ല? ഈ ജീവാത്മാക്കൾക്കില്ല. ജീവാത്മാക്കൾക്ക് അതിനുള്ള ഒരു ജീവാത്മാക്കൾക്ക് തങ്ങൾ ആഗ്രഹിക്കുന്നൊക്കെ നിറവേറ്റാനുള്ള ഒരു കഴിവ് ജീവാത്മാക്കൾക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ജീവാത്മാവിനെ സഹായിക്കാനായിട്ട് ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അവൻ ആഗ്രഹിക്കുന്നതൊക്കെ ആത്മാവ് സർവപ്രകാരത്തിലും നിസ്സഹായനാകയാൽ ഭഗവാൻ പരമാത്മാവായി ഭൗതിക ആനന്ദം നേടാൻ ജീവാത്മാക്കളെ സഹായിക്കുന്നു. അവൻ ആഗ്രഹിക്കുന്നു, ഭഗവാൻ തീരുമാനിക്കുന്നു. അപ്പൊ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, അത് നടപ്പാക്കി കൊടുക്കുന്നത് ആരാണ്? ഭഗവാൻ നടപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ജീവാത്മാവിനെ പരമാത്മാവ് സഹായിക്കുന്നു. മറ്റൊരു അർത്ഥത്തിൽ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ജീവാത്മാക്കൾ. ആകയാൽ അവർ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചവരാകുന്നു. അപ്പൊ വേറൊരു തരത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ അറിയാം, ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. ഭഗവാനുമായിട്ട് ജീവാത്മാക്കൾ ഐക്യം പ്രാപിച്ചവരാകുന്നു. ഭഗവത്ഗീതയിൽ എല്ലാവിധ ശരീരത്തോടു കൂടിയ ജീവാത്മാക്കളും തന്റെ പുത്രരാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എല്ലാവരും തന്റെ അംശമാണ്. മമൈവംശോ ജീവലോകായ ജീവഭൂത സനാതന അല്ലെ. അപ്പൊ എല്ലാം ഭഗവാന്റെ തന്നെ അംശമാണ്, ഭഗവാന്റെ പുത്രന്മാരാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പുത്രന്റെ ക്ലേശവും ആനന്ദവും എല്ലാം പരോക്ഷമായി പിതാവിന്റെ ക്ലേശവും ആനന്ദവുമാകുന്നു. അപ്പൊ ഒരു പുത്രന്റെ ക്ലേശം അല്ലെങ്കിൽ ആനന്ദം എന്ന് പറയുന്നത് പരോക്ഷമായിട്ട് എന്ത് തന്നെയാണ്? അവരുടെ പിതാവിന്റെ അല്ലെങ്കിൽ മാതാവിന്റെ ക്ലേശവും ആനന്ദവും തന്നെയാണ്. എന്നിരുന്നാലും ഒരു തരത്തിലും പുത്രന്റെ ക്ലേശങ്ങളോ സന്തോഷങ്ങളോ പിതാവിനെ സ്പർശിക്കുന്നില്ല. എന്നിരുന്നാലും തന്നെ ആ പുത്രന്റെ ക്ലേശങ്ങളും സന്തോഷങ്ങളും ആ പിതാവിനെ സ്പർശിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ സദാ ജീവാത്മാക്കളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അത്രത്തോളം കൃപാപുരസരാണ് ഭഗവാൻ. അപ്പൊ ജീവാത്മാക്കളുടെ ജീവാത്മാക്കളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അത്രത്തോളം കൃപാപുരസരനാണ് ആര്? ഭഗവാൻ. മാത്രമല്ല ജീവാത്മാക്കളെ
യഥാർത്ഥ ആനന്ദത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഭഗവാൻ സദാ പരിശ്രമിക്കുന്നു. അപ്പോ മാത്രമല്ല ജീവാത്മാക്കളെ യഥാർത്ഥത്തിലുള്ള ആനന്ദം അതെന്താണോ അതിലേക്ക് പരിവർത്തനം ചെയ്യാനായിട്ട് ഭഗവാൻ സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ജീവാത്മാക്കളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനായിട്ട് ആരുടെ സഹായത്തോടെയാണ് നടക്കുന്നത്? പരമാത്മാവിന്റെ സഹായത്തോടെയാണ് നടക്കുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ ദുഃഖവും സന്തോഷവും എന്ന് പറയുന്നത് പരമാത്മാവിന്റെ ക്ലേശവും ആനന്ദവും തന്നെയാണ്. പക്ഷെ എന്താണ്, ഒരിക്കലും അത് ആരെ ബാധിക്കുന്നില്ല? ആ പിതാവിനെ, ആ പരമാത്മാവിനെ അത് സ്പർശിക്കുന്നില്ല. ഭഗവാൻ സദാ ജീവാത്മാക്കളില് പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു. അത്രത്തോളം കൃപാപുരസരനാണ് ആര്? ഭഗവാൻ. മാത്രമല്ല പരമാത്മാവ് എന്താ ചെയ്യുന്നത്? ഈ ജീവാത്മാവിനെ യഥാർത്ഥ ആനന്ദത്തിലേക്ക് പരിവർത്തനം ചെയ്യാനായിട്ട് ഭഗവാൻ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 34, ലാസ്റ്റ് ശ്ലോകം അല്ലേ? അതെ. ഹരേ കൃഷ്ണ. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈലോക ഭാവനഃ ലീലാവതാരാനുരതോ ദേവധിരിനരാതിഷു ദേവതിരിഗ്നരാതിഷു ഭാവയത്വേഷ സത്വേന ലോകാൻ വൈലോക ഭാവനഃ ലീലാവതാരാനുരതോ നരാതിഷു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യ മുതലായതൊക്കെ. നരാതിഷു. ഹരേ കൃഷ്ണ. വായിച്ചു. ഭാവയത്യേഷ സത്വേന ലോകാൻ വൈലോക ഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യഗ്നരാതിഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈലോക ഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യഗ്നരാതിഷു. ഹരേ കൃഷ്ണ. ഭാവയതി സംരക്ഷിക്കുന്നു, ഏവ ഇവയെല്ലാം, സത്വേന സത്വഗുണത്തിൽ, ലോകേൻ പ്രപഞ്ചം മുഴുവൻ, വൈ സാമാന്യമായി, ലോകഭാവനഃ സർവ പ്രപഞ്ചത്തിന്റെയും അധികാരി അഥവാ യജമാനൻ, ലീല ലീലകൾ, അവതാരം, അനുരതഃ പാത്ര ധർമ്മം കൈക്കൊള്ളുക, ദേവന്മാർ, നീച മൃഗങ്ങൾ, നരാതിഷു മനുഷ്യൻ മുതലായവയിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ കി ജയ്. അപ്രകാരം സർവപ്രപഞ്ചങ്ങളുടെയും പ്രഭുവായ ഭഗവാൻ ദേവന്മാരും മനുഷ്യരും നീചമൃഗങ്ങളും നിവസിക്കുന്ന അഖില ഗ്രഹങ്ങളും പരിപാലിക്കുന്നു. അവതാര രൂപങ്ങൾ കൈക്കൊള്ളുന്ന ഭഗവാൻ ലീലകളാടി ശുദ്ധ സത്വഗുണത്തിലുള്ളവരെ വീണ്ടെടുക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തിനാണ് ലീലകളാടുന്നതെന്ന് പറയുകയാണ് ഇവിടെ. ശുദ്ധ സത്വത്തിലുള്ളവരെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ലീലകളാടുന്നത്. മാത്രമല്ല ഭഗവാൻ എന്താ ചെയ്യുന്നത്? സർവ പ്രപഞ്ചങ്ങളുടെയും പ്രഭുവായിട്ടുള്ള ഭഗവാൻ ദേവന്മാരും മനുഷ്യരും നീചമൃഗങ്ങളും എല്ലാം വസിക്കുന്ന അഖില ഗ്രഹങ്ങളെ പരിപാലിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. മാത്രമല്ല ഭഗവാൻ ലീലകളാടിയിട്ട് സത്വഗുണത്തിലുള്ളവരെ, ശുദ്ധ സത്വഗുണത്തിലുള്ളവരെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു. അപ്പോ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ അഖില ഗ്രഹങ്ങളെ പരിപാലിക്കുന്നത് ഭഗവാനാണ്. മനുഷ്യരും നീചമൃഗങ്ങളും ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഈ അഖില ഗ്രഹങ്ങളെ പരിപാലിക്കുന്നത് ഭഗവാനാണ്. മാത്രമല്ല ഭഗവാന്റെ ലീലകളാടിയിട്ട്, പല അവതാരങ്ങൾ കൈക്കൊണ്ട് ലീലകളാടിക്കൊണ്ട് ശുദ്ധ സത്വഗുണത്തിലുള്ളവരെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു. അസംഖ്യം ഭൗതിക പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും അസംഖ്യം ഗ്രഹങ്ങളാണ്. അപ്പൊ ഓരോ ഭൗതിക പ്രപഞ്ചത്തിലും ഓരോ ഗ്രഹങ്ങളാണ്. ഓരോ ഗ്രഹത്തിലും വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങൾ വിഭിന്ന ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിവസിക്കുന്നു. അപ്പോ വിവിധ ഗ്രഹങ്ങളിൽ, ഓരോ ഗ്രഹത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവിവർഗങ്ങള് വിഭിന്ന ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ, പല ഗുണങ്ങളില് വസിക്കുന്നുണ്ട്. ഭഗവാൻ സ്വയം അവയിൽ ഓരോന്നിലും മാത്രമല്ല ഓരോ തരം ജീവിവർഗങ്ങളിലും അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ അതിൽ ഓരോ ഗ്രഹത്തിലും മാത്രമല്ല, എങ്ങനെയാണ് ഓരോ ജീവിവർഗത്തിലും ഭഗവാൻ അവതരിച്ചുകൊണ്ട് അവരിൽ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള ആഗ്രഹം വളർത്തുന്നതിനായി തന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. അപ്പോ ഭഗവാൻ എന്താ ചെയ്യുന്നത്?
ഓരോ ജീവാത്മാക്കളിലും ഭഗവാൻ അവതരിച്ചുകൊണ്ട് ഭഗവത് സാന്നിധ്യത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള ആഗ്രഹം വളർത്തുന്നതിനായിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകൾ പ്രദർശിപ്പിക്കുന്നതിനാണ് ഭഗവാന്റെ ഭക്തന്മാരെ തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അതീന്ദ്രിയ പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെയും അതേസമയം പ്രത്യേക സ്ഥലകാല പരിസ്ഥിതി സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായും അവതരിക്കുന്നു. അപ്പോ ഭഗവാന്റെ യഥാർത്ഥ അതീന്ദ്രിയ പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെ എന്താ പറഞ്ഞ അതീന്ദ്രിയമായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ഒരു പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെ തന്നെ സ്ഥലകാല പരിതസ്ഥിതി സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായിട്ടും അവതരിക്കുകയാണ് ഭഗവാൻ. അപ്പോ ഓരോ പ്രാവശ്യവും അവതരിക്കുന്നത് എന്തിനാണ്? ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കാനാണ്. അങ്ങനെ പ്രദർശിപ്പിച്ച് എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ഭക്തന്മാരെ, ശുദ്ധ ഭക്തന്മാരെ ഭഗവാന്റെ സന്നിധിയിലേക്ക് മടക്കി കൊണ്ടുപോകാനായിട്ടുള്ള ആഗ്രഹം അവരില് വളർത്തിയെടുക്കാനാണ് ഭഗവാൻ അതീന്ദ്രിയമായ ലീലകളെല്ലാം പ്രദർശിപ്പിക്കുന്നത്. അങ്ങനെ പ്രദർശിപ്പിക്കുമ്പോ എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെ തന്നെ ഒരു പ്രത്യേക സ്ഥലകാല പരിതസ്ഥിതി സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായിട്ടും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തിനാണല്ലേ അവതരിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരില് ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വളർത്തി തിരിച്ച് എവിടേക്ക് കൊണ്ടുപോകാനായിട്ട്? ഭഗവാൻ ധാമത്തിലേക്ക് തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ലീലകൾ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം സ്വയമായോ അല്ലെങ്കിൽ തനിക്കായി പ്രവർത്തിക്കാനായോ ഒരു ജീവാത്മാവിനെയോ അധികാരപ്പെടുത്തും. ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ആരെങ്കിലും അതിനായിട്ട് അധികാരപ്പെടുത്തുന്നു. ഏത് വിധത്തിലായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അപ്പൊ ഏത് തരത്തിലായാലും ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? ഒന്ന് തന്നെ. അതായത് ദുരിതം അനുഭവിക്കുന്ന ജീവാത്മാക്കളെ സ്വധാമത്തിലേക്ക് മടങ്ങി വരാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? ഒരു ലക്ഷ്യം തന്നെയുള്ളൂ, ആ സ്വധാമത്തിലേക്ക് എല്ലാവരെയും മടക്കി കൊണ്ടുപോകാന്നുള്ളതാണ് ലക്ഷ്യം. ജീവസത്തകൾ അതിയായി അഭിലഷിക്കുന്ന ആനന്ദം അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഏതെങ്കിലും മൂലയിലോ ഭൗതിക ഗ്രഹങ്ങളിലോ കണ്ടെത്താൻ സാധ്യമല്ല. ഇപ്പോ ജീവാത്മാക്കള് അതിയായിട്ട് അഭിലഷിക്കുന്ന ആ ആനന്ദം അസംഖ്യം പ്രപഞ്ചങ്ങളിൽ ഏതെങ്കിലും മൂലയിലോ അല്ലെങ്കിൽ ഭൗതിക ഗ്രഹത്തിലോ കാണാൻ നമുക്ക് സാധിക്കില്ല. ജീവാത്മാക്കൾ ആഗ്രഹിക്കുന്ന ആ ശാശ്വതാനന്ദം ഭഗവത് ധാമത്തിൽ മാത്രമേ ലഭിക്കുള്ളൂ. അപ്പൊ ആ ഒരു ആനന്ദം എവിടെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ? ഭഗവാന്റെ ധാമത്തിൽ മാത്രമേ നമുക്ക് ആ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ വിസ്മൃതാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനരാകിയാൽ ഭഗവത് രാജ്യത്തെ കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ അവരുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഏത് അവസ്ഥയിലാണ്? വിസ്മൃതാവസ്ഥയിലാണ്. അങ്ങനെ മറന്നു പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ രാജ്യത്തെ കുറിച്ചൊന്നും യാതൊരു അറിവും കിട്ടാതെ പോകും. അവർക്കത് അവരുടെ ഓർമ്മയിൽ അത് ഉണ്ടാകുന്നില്ല. ആകയാൽ ഭഗവത് ധാമത്തെ സംബന്ധിച്ച ജ്ഞാനം പ്രദാനം ചെയ്യാൻ ഭഗവാൻ സ്വയം അവതരിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ പ്രതിനിധി അയക്കുകയോ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം എന്ത് വേണം? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് അവർക്ക് ഓർമ്മയുണ്ടാകണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസ യോഗ്യനായിട്ടുള്ള ഒരു ആത്മീയ പ്രതിനിധി അയക്കുകയും ചെയ്യും. കാരണം അവരുടെ മറന്നു പോയിട്ടുള്ള ഒരു ജ്ഞാനം അവർക്ക് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ധാമത്തെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒന്നുകിൽ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഉത്തമ വിശ്വാസ യോഗ്യനായിട്ടുള്ള ഒരു പ്രതിനിധിയെ അയക്കുകയോ ചെയ്യുന്നു. അത്തരം അവതാരങ്ങൾ അല്ലെങ്കിൽ ഭഗവത് പുത്രന്മാർ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഉതകുന്ന പ്രചരണം മാനവ സമുദായത്തിൽ മാത്രമല്ല എല്ലാവിധ സമൂഹങ്ങളിലും ദേവന്മാരുടെ ഇടയിലും മനുഷ്യേതര ജീവജാലങ്ങളിലും തുടരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള അവതാരങ്ങള് അല്ലെങ്കിൽ ഭഗവാന്റെ പുത്രന്മാര് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഒതുങ്ങുന്ന പ്രചരണം മാനവ സമുദായത്തിൽ മാത്രമല്ല എന്നാ പറയുന്നത്. അപ്പൊ ഇത്തരത്തില് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് നമ്മൾ മറന്നുപോയത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികൾ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമ്മുടെ മാനവ സമുദായത്തിൽ മാത്രമല്ല ഈ പ്രചരണം നടത്തുന്നത്, എല്ലാവിധ സമൂഹങ്ങളിലും ദേവന്മാരുടെ ഇടയിലും മനുഷ്യേതര ജീവജാലങ്ങളിലും ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനുഷ്യരുടെ ഇടയിൽ മാത്രമല്ല മനുഷ്യേതര ജീവജാലങ്ങളിലും ഇത് തുടരുന്നു. അപ്പൊ അതിനാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ അവതരിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ പ്രതിനിധികള്
വരുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. അത് മനുഷ്യ സമുദായത്തിൽ മാത്രമല്ല, ദേവന്മാർക്കിടയിലും മനുഷ്യേതര ജീവജാലങ്ങളിലും ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് പറയാണ്. ഇവിടെ ദിവ്യത്വവും ദിവ്യസേവനവും എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിന്റെ 2-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പം 2-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക്